ഹായ് ഫ്രണ്ട്സ്, j7art ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കപ്പോൾ ഒരു കൊഞ്ചുവട ഉണ്ടാക്കി നോക്കാം. നമുക്ക് നമ്മളെ വലയിൽ തന്നെ കിട്ടിയ കൊഞ്ചാണ്, ഇന്നലെ രാത്രി കിട്ടിയാണ്. നമുക്ക് ഒരു കൊഞ്ചുവട ഉണ്ടാക്കാം. അപ്പോൾ കൊഞ്ചുവട അപ്പോൾ നമ്മുടെ കൊഞ്ച് പുഴുങ്ങി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് വേവിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പരിപ്പ് കുതിർത്തി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടെ അരച്ചെടുത്തതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യം ഉപ്പ്. ഇപ്പോൾ നമ്മൾ കൊഞ്ചിൽ കുറച്ചിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മതി. ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ഡൈയിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഷേപ്പാക്കി പരത്തിയെടുക്കാം. ഒരു ബോൾ പിടിച്ചിട്ട് ഇതിൽ നമുക്കപ്പോൾ ഇത് കട്ടായിട്ടിൻ്റെ വേണ്ടുന്ന ചേരുവകളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ഓരോ എടുത്തിട്ട് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് നമ്മളുടെ റസ്ക് പൊടിയിലൊന്ന് നമ്മുടെ കൊഞ്ചുവട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓട്ടെ, അത് ചൂടും. സൂപ്പറായിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്. മസാലയുടെ ടേസ്റ്റും പരിപ്പിൻ്റെ ടേസ്റ്റും
ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ. കൊഞ്ചും പരിപ്പും പിന്നെ മസാലകൾ നല്ല ജിമ്മി കൊഞ്ച് വട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കൊഞ്ച് നമ്മുടെ ഭാഗത്തൊക്കെ കൊഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഉണ്ടാക്കിയിട്ട് എന്താണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവരോടും കാണാൻ പറയാം. എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മറക്കണ്ട, j7art, മീ ആൻ്റണി രതീഷ്, നമ്മുടെ ജോഷി ചാനപ്പം. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒന്ന് തിന്നു തീർക്കട്ടെ.